ഇതിലേക്കോ ഓക്കേ. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? നിനക്ക് പുതിയ പെറ്റിക്കോട്ട് വേണോ? എങ്ങനത്തെ പെറ്റിക്കോട്? എത്ര ഇറക്കമുള്ള പെറ്റിക്കോട്ട് വേണ്ടേ? അത്ര ഇറക്കമുള്ള പെറ്റിക്കോട്ട് വേണം. ഓക്കെ എന്നാ തയ്ച്ചു തരാം. മാളൂണ്ടി ഇത് കഴിഞ്ഞിട്ട് തയ്ച്ചാ മതിയോ? വേണ്ടേ? നിനക്ക് അർജന്റ് ആണോ പെറ്റിക്കോട്ട്? ഇത് ഈ തയ്ച്ചതൊന്ന് ഞാൻ ഫിനിഷ് ചെയ്തോട്ടെ. എന്നാ ശരി, എന്നാ നമുക്ക് എന്നാ ഒരു പെറ്റിക്കോട് തയ്ക്കാൻ പോയാലോ. മോളുടെ പെറ്റിക്കോട് എല്ലാം ചെറുതായി എന്ന് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൾ. അപ്പൊ നമുക്ക് എന്നാ പെറ്റിക്കോട്ടിന്റെ മെഷർമെന്റ് എങ്ങനെയാണ് എടുക്കുന്നത്, സ്റ്റിച്ചിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരെ എന്താ മോളെ ചെയ്യേണ്ടത്? ലൈക്കും സബ്സ്ക്രൈബും കമന്റും ഷെയറും ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഓർമ്മ ഡിസൈൻസിന്റെ ഇതും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്കൊരു പെറ്റിക്കോട്ട് തയ്ക്കാൻ പോവാം. ആദ്യം വേണ്ടത് ഇവളുടെ ഒരു മെഷർമെന്റ് എടുക്കാം. ഇത് ചെറുതായി പോയി പെറ്റിക്കോട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു പെറ്റിക്കോട്ടിന്റെ മെഷർമെന്റ് എടുക്കാം. ബോഡിയിൽ നിന്നാണ് കേട്ടോ മെഷർമെന്റ് എടുക്കുന്നത്. അപ്പൊ മെഷറിംഗ് ടാപ്പ് എടുത്തു. ഇതില് ഇഞ്ചസിന്റെ ഇത് വെച്ചിട്ടാണ് ഞാൻ മെഷർ ചെയ്യാൻ പോകുന്നത്. നമുക്ക് പെറ്റിക്കോട്ടിന്റെ മെഷർമെന്റ് എടുക്കാം. ഫസ്റ്റ് വേണ്ടത് ഫുൾ ലെങ്ത്. അപ്പൊ ഞാൻ ഇവിടെ 24 ആണ് കൊടുക്കുന്നത് ഫുൾ ലെങ്ത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വേണ്ടത് നമ്മളെ ഫസ്റ്റ് പാർട്ടിന്റെ ഇറക്കമാണ്. അപ്പൊ ഇത് കുറച്ച് ചെറുതാണ്, 8 ആണ്. ഒരു 10 വരെയാണ് കൊടുക്കുന്നത് കേട്ടോ. 10 വരെയാണ് ഞാൻ കൊടുക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വരുന്നത് ചെസ്റ്റ്. ചെസ്റ്റ് 23. അതേപോലെ വേസ്റ്റ്. എവിടെയാണോ നമ്മള് ഷിമ്മി ജോയിൻ ചെയ്യുന്നത് അവിടെയുള്ള മെഷർമെന്റ് ആണ്. വയറ് നേരെ പിടിക്കുക കുഞ്ഞ്. മെഷർമെന്റ് ആണ് 22. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വേണ്ടത് ഷോൾഡർ ആണ്. ഷോൾഡർ. അത് കഴിഞ്ഞതിന് ശേഷം വേണ്ടത് നെക്ക്. നെക്ക് 6 ആണ്. നിങ്ങളുടെ ഉടുപ്പിനൊക്കെ 4.5 ഒക്കെ ഉള്ളൂ, അത് കാരണം കേട്ടോ 6 എടുക്കുന്നത്. ബാക്ക് വശം സെയിം തന്നെ എടുത്താൽ മതി, 6 തന്നെ എടുത്താൽ മതി. അപ്പൊ നമുക്കൊരു പെറ്റിക്കോട്ട് തയ്ച്ചാലോ. അപ്പൊ ഓക്കെ എന്നാ നമുക്ക് എന്നാ ഒരു പെറ്റിക്കോട്ട് തയ്ക്കാം. ഈ പെറ്റിക്കോട്ട് തയ്ക്കുന്ന പോലെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫാബ്രിക്സ് ഒക്കെ ബാലൻസ് ഉള്ള ഫാബ്രിക് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ചൂടുകാലത്ത് കിടാൻ പറ്റിയ ഉടുപ്പൊക്കെ തയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പൊ പെറ്റിക്കോട്ട് മാത്രല്ല, ഇങ്ങനെയുള്ള ഉടുപ്പും കാര്യങ്ങളും എല്ലാം ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഏറ്റവും നല്ല ക്യൂട്ട് ആയിരിക്കും. നമുക്ക് ആരൊക്കെങ്കിലും ഇപ്പൊ സ്റ്റിച്ചിങ് ഒക്കെ കൊടുത്താൽ നല്ല ബാലൻസ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഉണ്ടാവുമല്ലോ, ബാലൻസ് ആയിട്ടുള്ള ഫാബ്രിക്സ്. അത് വെച്ചിട്ട് നമുക്ക് ചെറിയ ചെറിയ ഉടുപ്പും കാര്യങ്ങളെല്ലാം തയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് പെറ്റിക്കോട്ട് തയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം മെഷർമെന്റ് എല്ലാം എടുത്തു. ഇനി നമുക്ക് കട്ടിങ് ചെയ്യാം. ആദ്യം പേപ്പർ കട്ടിങ്ങിൽ കാണിച്ചു തരാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്റ്റിച്ചിങ്ങിലൂടെ കാണാം. ഓക്കെ, അപ്പൊ നമുക്കൊരു പെറ്റിക്കോട്ട് തയ്ക്കാം. ഓക്കെ, അപ്പോ പോവാട്ടോ. അപ്പൊ ഇത്രയും വലിയ പേപ്പർ വേണ്ട, ചെറിയൊരു പേപ്പർ മതി. ഇതാണ് പാറ്റേൺ പേപ്പർ എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ പാറ്റേൺസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പേപ്പേഴ്സ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് പാറ്റേൺ പേപ്പേഴ്സ് ഒക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഏത് സൈസിന് വേണമെങ്കിലും നമുക്ക് ഒറ്റ ഒരു പ്രാവശ്യം മാത്രം ഈ പാറ്റേൺസ് ഉണ്ടാക്കി വെച്ചാൽ മതി. ഇവിടെ നമ്മള് ചുരിദാറിനൊക്കെ ആണെങ്കിൽ ഈ പാറ്റേൺസ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും സൈസ് അനുസരിച്ച് കേട്ടോ. പക്ഷുള്ളത് മാത്രം കട്ട് ചെയ്തെടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ലൈൻ ഒന്ന് മടക്കുക കേട്ടോ, ഇങ്ങനെ മടക്കുക. പേപ്പർ കട്ടിങ്ങിലേക്ക് പോവാം. അപ്പം ആദ്യം അടയാളപ്പെടുത്തുന്നത് ഫുൾ ലെങ്ത് ആണ്. ലെങ്ത് മൂക്ക് വേണ്ടത് 10 ഇഞ്ചാണ്. വേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഷോൾഡർ 10 ആണ്. ഇപ്പൊ 5 എടുത്താൽ മതി ഷോൾഡർ. ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു മെഷർമെന്റ് എടുത്താൽ മതി കേട്ടോ. 5 ഇങ്ങോട്ടും ആം ഹോളും നമ്മൾ എടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ചെസ്റ്റ് ആണ് എടുക്കേണ്ടത്. ചെസ്റ്റ് അവർക്ക് 23 അതിന്റെ ഹാഫ് വരുന്നുണ്ട്. അപ്പൊ ഞാനൊരു 24 ആണ് എടുക്കുന്നത് കേട്ടോ. അപ്പൊ 24 4 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ 6 വരും. ആ 6 ആണ് ഇവിടെ വരച്ചിട്ടുള്ളത് കേട്ടോ. 6 വരും. ഇതാണ് ഒറിജിനൽ ആയിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം
പിന്നെ വേണ്ടത് നമുക്ക് വേണ്ടത് 23 ആണ് ഇവളുടെ വേസ്റ്റ് വരുന്നത് ഇവിടെ 6 കൊടുക്കുവാണെങ്കിൽ നിങ്ങൾ ഇവിടെ എടുക്കുമ്പോൾ സിമ്പിൾ ആയിട്ട് ഒരു 1/2 ഇഞ്ച് കുറച്ച് എടുത്താൽ മതി മെഷർമെന്റിനെ 1/2 ഇഞ്ച് കുറച്ച് എടുത്താൽ മതി ട്ടോ അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഈ ലൈനിൽ നിന്ന് ഈ ലൈനിലേക്ക് ഒരു മാർജിൻ വരയ്ക്കാം ഇവിടെ വരെ ട്ടോ നമ്മൾ 10 വരുന്നത് ഇവിടെ വരെ മാർജിൻ വരച്ചു ഇത് കറക്റ്റ് ആയിട്ടുള്ള ഒരു മെഷർമെന്റ് മാത്രമാണ് ട്ടോ ഇത് കറക്റ്റ് ആയിട്ടുള്ള അത് കഴിഞ്ഞ ശേഷം നമുക്ക് സീം അലവൻസ് കൊടുക്കാം ഇവിടെ 1.5 ഇഞ്ചസ് ഒക്കെ സീം അലവൻസ് കൊടുക്കാം കോട്ടൺ ആയത് കാരണം തന്നെ ഇത് ചുരുങ്ങും അത് കാരണം കുറച്ച് സീം അലവൻസ് എക്സ്ട്രാ കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ ഇനി ഈ താഴത്തെ പോർഷനിൽ 1 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുക്കണം കാരണം എന്ന് വെച്ചാൽ ഈ പോർഷനും താഴത്തെ പോർഷനും തമ്മിൽ നമ്മൾക്ക് സ്റ്റിച്ചിങ് ചെയ്യാനുള്ളത് എല്ലാവരും 1/2 ഇഞ്ച് ഒക്കെ കൊടുക്കും ഒരു ഇഞ്ച് കൊടുത്തോളൂ കുഴപ്പമൊന്നുമില്ല ഒരു കുറച്ച് എക്സ്ട്രാ വരുവാണെങ്കിലും പ്രശ്നമില്ല നമുക്കത് കട്ട് ചെയ്ത് കളയാൻ പറ്റും അത് കുറഞ്ഞു കൂടുന്നെങ്കിലാണ് നമുക്ക് ഏറ്റവും പ്രയാസം വരുന്നത് അതേപോലെ തന്നെ ഇവിടെ നമുക്ക് 1 ഇഞ്ചസിൽ ഇങ്ങനെ വെച്ചിട്ട് 1 ഇഞ്ചസിൽ ഷേപ്പ് പിടിക്കാം ആം ഹോൾ ഷേപ്പ് ഇതിൻ്റെ ഒരു 1/2 ഇഞ്ച് എടുത്താൽ മതി 1/2 എടുത്തിട്ട് അവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ ഒരു കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി ജസ്റ്റ് ഒരു ഷേപ്പിംഗ് കൊടുത്താൽ മതി ഓക്കെ അത് കഴിഞ്ഞതിന് ശേഷം ഇത് ഷിമ്മി ആയത് കാരണം തന്നെ ഈ വശത്തു നിന്നും മെഷർമെന്റ് എടുത്താൽ മതി നമ്മൾ ഈ ടോപ്സ് ഒക്കെ തയ്ക്കുമ്പോൾ ഇവിടെ നിന്നാണ് മെഷർമെന്റ് എടുക്കേണ്ടത് നെക്കിന് ഷിമ്മി ഒക്കെ ആകുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് എടുത്താൽ മതി മെഷർമെന്റ് എടുത്താൽ മതി ഇപ്പൊ 2 എടുക്കാം 2.5 എടുക്കാം അപ്പൊ നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുന്നത് എവിടെയാണോ കാരണം എന്ന് വെച്ചാൽ സ്റ്റിച്ചിങ്ങിൽ ഇതില് പാർട്ട് നമ്മൾ ചെരിച്ച് കട്ട് ചെയ്തിട്ട് എടുക്കും അപ്പോൾ ചെരിച്ച് കട്ട് ചെയ്തിട്ട് ക്രോസ് പീസ് വെക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് ഇവിടെ മതി ഇൻ കേസ് ക്രോസ് പീസ് വെക്കാണ്ട് നമ്മൾ ഈ തുണിയിൽ നിന്ന് തന്നെ മടക്കി അടിക്കുകയാണെങ്കിൽ ഒരു 1/2 ഇഞ്ച് എക്സ്ട്രാ വിടണം അത് കഴിഞ്ഞതിന് ശേഷം നെക്ക് എത്രയാണെന്ന് വെച്ചാൽ 5 ആണെങ്കിൽ 5.5 6 വരെ നമുക്ക് എടുക്കാം മോക്ക് ഞാനൊരു 6 വരെ എടുക്കും ഇത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്നൊന്ന് മെഷർമെന്റ് എടുക്കുക എത്രയാണോ ആ മെഷർമെന്റിൽ ഇവിടെ ഇങ്ങനെ വരയ്ക്കാം കഴിഞ്ഞതിന് ശേഷം ഇത് രണ്ടും നമുക്ക് ചെയ്യാം ഇതും അതുപോലെ തന്നെ നമുക്ക് 1/2 ഇഞ്ചസിൽ വെച്ച് ഇത് 6 ആണെങ്കിൽ 3 വെച്ചിട്ട് നമുക്ക് ഷേപ്പ് ചെയ്യാം ഷേപ്പിംഗ് കൊടുക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ കൊടുക്കുക ഷേപ്പ് ഓക്കെ ഇത്രയേ ഉള്ളൂ ഒരു ഷിമ്മിൻ്റെ കട്ടിങ് എന്ന് പറയുന്നത് അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി ഇതാണ് എൻ്റെ മോളുടെ ഷിമ്മീസ് അല്ലെങ്കിൽ പെറ്റിക്കോട്ട് തയ്ക്കാനുള്ള പാറ്റേൺ എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ മെഷർമെൻ്റ് ഒന്ന് ജസ്റ്റ് ഞാൻ ഇവിടെ ഒന്ന് എഴുതാം നെക്ക് വരുന്നത് 6 ഇഞ്ചസ് അപ്പം നമുക്ക് വരുന്നത് ആം ഹോൾ വരുന്നത് 5 ഇഞ്ചസ് പിന്നെ ഫുൾ ലെങ്ത്ത് ഇവിടെ തൊട്ടിട്ടുള്ള ലെങ്ത്ത് എൻ്റെ മോൾക്ക് വേണ്ടത് 10 ഇഞ്ചസ് ലെങ്ത്ത് അതേപോലെ തന്നെ പിന്നെ നമുക്കിത് ഫോൾഡിങ് ലൈൻസ് ആണ് ഇത് വരുന്നത് അതേപോലെ ഇത് സ്ട്രൈറ്റ് ലൈൻസ് ആണ് വരുന്നത് ഇത്രയാണ് മോളുടെ മെഷർമെന്റ് നമ്മൾ ചെയ്തിട്ട് ഉള്ളത് അപ്പൊ നമുക്ക് ഇത് വെച്ചിട്ട് പാറ്റേൺ വെച്ചിട്ട് നമുക്കൊരു ഷിമ്മി കട്ട് ചെയ്യാം അപ്പൊ നമുക്ക് തുണിയെടുത്ത് ഇങ്ങനെ ഫോൾഡിങ് ചെയ്തു അതിനുശേഷം ഒന്നും കൂടെ ഫോൾഡിങ് ചെയ്തു അപ്പൊ അവക്ക് ആവശ്യമുള്ള ഇറക്കം എടുത്താൽ മതി കേട്ടോ ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ പാറ്റേൺ ഒന്ന് വെച്ച് നോക്കാം പാറ്റേൺ കറക്റ്റായിട്ടൊന്ന് വെച്ച് നോക്കാം കറക്റ്റായിട്ടുള്ളതാണ് വന്നിട്ടുള്ളത് എന്നിട്ട് ജസ്റ്റ് ഈ പാറ്റേൺ ഒന്ന് നമുക്ക് വരയ്ക്കാം
ഇവിടുന്ന് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വരച്ചെടുക്കാം കേട്ടോ. ഒരു മീറ്റർ തുണിയും ഞാൻ വാങ്ങിച്ചിട്ടുള്ളേ. കോട്ടൻ്റെ എന്ത് മെറ്റീരിയൽ ഉണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ തയ്ച്ചെടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ വരും, ഇവിടെ ജോയിൻ ചെയ്തിട്ടുള്ള പീസായിട്ട് വരും. ഇനി ജോയിൻ ചെയ്യാത്തവർക്ക് വേണമെങ്കിൽ ഇവിടെ ഇങ്ങനെ വരുന്നത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ തയ്ക്കാൻ പറ്റും. ഇതില്ലേ, ഇത് ഇങ്ങനെ ആക്കിയിട്ട് മടക്കിയിട്ട് ഡബിളായിട്ട് മടക്കാം. ഇങ്ങനെ ഡബിളായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ചിങ് കൊടുത്താൽ മതി, ഫുള്ളായിട്ട് റൗണ്ടായിട്ടും സ്റ്റിച്ചിങ് കൊടുക്കാം. ഇവിടെ അതേപോലെ തന്നെ പണ്ട് നമ്മളിങ്ങനെ തന്നെയായിരുന്നു തയ്ക്കാറ്. ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ഡബിളായിട്ട് ഉള്ളിലേട്ട് മടക്കിയിട്ട് ഇതിൽ നമുക്ക് പെർഫെക്ഷനായിട്ട് ഒരു സ്റ്റിച്ചിങ് ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. രണ്ടാമത് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ ക്ലോസ് ആയിട്ടുള്ള കട്ട് ചെയ്യണം. തുണി ചെരിച്ച് കട്ട് ചെയ്യാന്ന് പറയും. അപ്പോൾ ചെരിച്ച് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് മാറ്റിയെടുക്കണം. നമുക്ക് മാറ്റിയെടുത്തതിന് ശേഷം ഇങ്ങനെ ബാലൻസ് വന്ന ഇതിൽ നിന്ന് നമുക്ക് ക്ലോസ് ആയിട്ട് ഇങ്ങനെ വരച്ചിട്ട് ഒരു ഇഞ്ചസ്. ഇപ്പം ഞാൻ എപ്പോഴും വരയ്ക്കൽ ഇങ്ങനെയാണ്, 45 ഡിഗ്രീസിൽ വെച്ചിട്ടാണ് യഥാർത്ഥത്തിൽ വരയ്ക്കുക. അപ്പം നമ്മളിങ്ങനെ വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് ഇതിങ്ങനെ ഇങ്ങനെ വരച്ചാൽ മതി. എന്നിട്ട് വരച്ചിട്ട് നമുക്ക് എടുത്തു വയ്ക്കാം ഈ പീസസൊക്കെ. ഇത് ജോയിൻ ചെയ്തിട്ട് ഈ പീസസ് ആയിരിക്കും നമ്മൾ ജോയിൻ ചെയ്തിട്ട് എടുക്കുന്നത്. എത്ര പീസ് കിട്ടുമോ അത്രയും പീസ് നമുക്ക് വരച്ചെടുക്കാം. കട്ട് ചെയ്തിട്ട് ഓരോ പീസായിട്ട് നമുക്ക് എടുക്കാം. ഒരു കുഞ്ഞു പീസാണേ. പിന്നെ എല്ലാവർക്കും അറിയായിരിക്കും ക്ലോസ് പീസൊക്കെ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന്. നെക്ക് നമ്മൾ റൗണ്ട് നെക്കൊക്കെ ചെയ്യുമ്പോൾ ക്ലോസ് ആയിട്ട് ലൈനിങ് വെക്കാത്ത ചുരിദാറിനൊക്കെ നമ്മൾ ഇങ്ങനെയാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇങ്ങനെ കിട്ടും. അത് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഇവിടെ വെച്ചിട്ട് ഇവിടെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഓരോ പീസസ് ആണെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ജോയിൻ ചെയ്തിട്ട് എടുത്താൽ മതി. ഓക്കെ, ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇവിടെ സ്റ്റിച്ചിങ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്തതിൻ്റെ ശേഷം ഇതിലിങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്തിട്ട് തിരിച്ചിട്ടിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതായിരിക്കും ഷിമ്മിക്കൊക്കെ പെറ്റിക്കോട്ടിനൊക്കെ നല്ല പെർഫെക്ഷനായിട്ട് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയിൽ കാണാം. അപ്പോൾ കട്ടിങ് എല്ലാവർക്കും മനസ്സിലായോ? എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വലിയൊരു വീഡിയോ ആയി പോവും. അത് കാരണം സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യുന്നത് കിഡ്സ് വെയർ ആണ് കേട്ടോ. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള കിഡ്സ് വെയറിനെ കുറിച്ചുള്ള ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും ദീപാവലി ആശംസകൾ നേരുന്നു. ബൈ ബൈ.